2024 ഇലക്ഷൻ എ ക്ലാസ് മണ്ഡലങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നതായിട്ടാണ് അറിയപ്പെടുന്നത്. എന്താണ് അതിൻ്റെ ഒരു ഒരുക്കങ്ങൾ? അല്ല, എല്ലാ മണ്ഡലങ്ങളിലും ഒരേ പ്രവർത്തനമാണ് നടക്കുന്നത്. ഞങ്ങളിപ്പോൾ ഏതെങ്കിലും കുറച്ച് മണ്ഡലങ്ങളിൽ മാത്രം നന്നായിട്ട് ഉറക്കി അങ്ങനെയില്ല. രണ്ട് ലക്ഷ്യങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. ഞാൻ ഇതുവരെ ഒരു ചാനലിനോട് അത് പറഞ്ഞിട്ടില്ല. ഒന്ന്, ഏതാനും സീറ്റുകളിൽ ജയിക്കണം. രണ്ട്, ടോട്ടൽ വോട്ട് ഷെയറിൽ നല്ല വർധനമുണ്ടാകണം. കേരളത്തിലെ ഇന്നത്തെ ബി ജെ പിയുടെ സ്ഥിതിയിൽ നിന്ന് 2026 തിരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും മുന്നോട്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടായിട്ട് വരണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതിന് പറ്റിയൊരു സാഹചര്യമുണ്ട്, ഞാൻ ഇല്ലെന്ന് പറഞ്ഞത്. കാരണം മോദിജിയോടുള്ള ഒരു അപ്രൂവൽ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അതിപ്പോൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് കാര്യമില്ല, അത് വേറെ കാരണങ്ങൾ, ആ പാറ്റേണേ വ്യത്യാസം. മോദിജി കൊച്ചിയിൽ വന്നപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു വലിയൊരു തരംഗം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ആൾക്കാർ മാത്രമൊന്നുമല്ല അവിടെ വന്നത്. അതിന് കാരണം മോദിജിയുടെ ഈ ഡെവലപ്മെൻറ്റ് അജണ്ടയോട് നല്ലൊരു വിഭാഗം ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അത് രാഷ്ട്രീയത്തിനപ്പുറത്ത് ആരോട് ചെന്ന് നമ്മൾ സ്വകാര്യമായിട്ട് ചോദിച്ചില്ല. അതുകൊണ്ട് പാർലമെൻറ്റിലേക്ക് അവർ മോദി തന്നെ വരണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുന്നവരാണ്. ചിലപ്പോൾ നിയമസഭയിലേക്ക് വോട്ട് ചോദിക്കുമ്പോൾ അത് ബി ജെ പി എന്തായാലും ഇവിടെ വരാൻ പോകുന്നില്ല എന്നുള്ളൊരു ചോദ്യം വന്നിരുന്നു. പക്ഷേ ഇതിനങ്ങനെയല്ല. മോദിജി വന്നാലേ ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നടക്കുള്ളൂ. കോൺഗ്രസ്സിന് എന്തായാലും അധികാരത്തിൽ വരാൻ കഴിയില്ല, വന്നാൽ തന്നെ രാജ്യം നശിക്കും. ഈ ഒരു ഫീലിംഗ് മലയാളികൾക്കിടയിലും ശക്തമാണ്. അതുകൊണ്ട് ആ മോദി അപ്രൂവൽ, മോദിജിയുടെ അക്സെപ്റ്റൻസ് ശരിയായ നിലയിൽ ഞങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ, മോദിജിയുടെ പദ്ധതികൾ, വികസനത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട്, ഇതെല്ലാം ശരിയായ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഒരു അനൗപചാരികമായിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ഒരു 1-2 മാസം കൊണ്ട് അതിനൊരു പൂർണ്ണമായിട്ടുള്ള ചിത്രം, തെരഞ്ഞെടുപ്പിൻ്റെ അവസാനവട്ട തയ്യാറെടുപ്പുകളെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിപുലമായിട്ടുള്ള ഒരു പ്രചാരണ പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സമരങ്ങളും വലിയ സമരങ്ങൾ തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് നടത്തണമെന്ന് വിചാരിക്കുന്നു. ഒരു ചാർജ് ഷീറ്റ് തന്നെ തയ്യാറാക്കി, സർക്കാരിനെതിരെ ഒരു കുറ്റപത്രം തന്നെ തയ്യാറാക്കി, ഈ സഹകരണ കൊള്ള, മാസപ്പടി, അഴിമതി, ഭരണസമ്പനം ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു ചാർജ് ഷീറ്റ്, പ്രശ്നങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരു ചാർജ് ഷീറ്റ് തയ്യാറാക്കണം. നരേന്ദ്രമോദിജിയുടെ പ്രോഗ്രാംസ്, പ്രത്യേകിച്ച് ഈ വനിതാ സംവരണ ബില്ലൊക്കെ വന്നതിന് ശേഷം ഒരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെതായിട്ടുള്ള ഒരു തലത്തിൽ നിന്നുകൊണ്ട് വലിയ വലിയ പ്രോഗ്രാംസ്, സ്ത്രീകളുടെ ഒരു വലിയ പ്രോഗ്രാം ഞങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ സമൂഹത്തിലെ മറ്റ് ജനവിഭാഗങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് കർഷകരുടെ റാലികൾ, അതുപോലെ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ സമ്മേളനങ്ങൾ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും വലിയ ജനസദസ്സുകൾ, ഇപ്പോൾ മുഖ്യമന്ത്രി അവിടേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോയിട്ട് അത് സ്ഥിരം ഒരു തട്ടിപ്പാണ്. എന്ത് പരാതി കേൾക്കുന്നു, ഞങ്ങൾ അങ്ങനെ ചെയ്തു തരാമെന്ന് പറയാൻ വേണ്ടി. ഞങ്ങളങ്ങനെയല്ല, ജനങ്ങളുടെ ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ള ജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് ശരിയായി മനസ്സിലാക്കി അത് സെൻട്രൽ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ സാധിക്കും, എന്തെല്ലാം ഇടപെടലുകൾ മോദി സർക്കാരിന് ചെയ്യാൻ സാധിക്കും, അങ്ങനെയുള്ള ഒരു ജനസദസ്സ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു മാസങ്ങളിൽ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്.